വൃദ്ധരായ മാതാപിതാക്കൾക്കെതിരെ സ്വന്തം മക്കൾ തന്നെ ക്രൂരമായ ആക്രമങ്ങൾ നടത്തുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഒരമ്മയെ പരിചയപ്പെടാൻ പോകുന്നത്. 73-ാമത്തെ വയസ്സിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ പഠിച്ച് ആ അമ്മയുടെ ചിത്രങ്ങൾ ആർട്ട് ഗാലറിയിൽ മകൻ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ആലപ്പുഴ പൂന്തോപ്പ് സ്വദേശി രമണിയമ്മയാണ് ഈ ഭാഗ്യവതി. വാർത്ത കാണാം. നഴ്സിംഗ് അസിസ്റ്റൻ്റായി വിരമിച്ച രമണിയമ്മയാണ് 73-ാമത്തെ വയസ്സിൽ ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയത്. ഇതിന് കാര്യമെന്തായിരുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും ഇതാണ്. എൻ്റെ കൊച്ചുമോൻ വരയ്ക്കുന്നത് കണ്ടപ്പോൾ എനിക്കും ഒരു ഇമ്പം തോന്നി. ഞാനും അങ്ങനെ രണ്ട് പടം വരച്ച് അപ്പോൾ അതെൻ്റെ മൂത്തമ്മ കണ്ടപ്പം പറഞ്ഞ് അത് കൊള്ളാമ്മ അമ്മയും കൂടെ ഒന്ന് വരച്ച് നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ കുറച്ചധികം പടങ്ങൾ ഇങ്ങനെ രണ്ടും മൂന്നും വെച്ച് വരച്ച് തുടങ്ങിയതാണ് ഇത്രയും പടങ്ങളായത്. ഇക്കാലം അത്രയും താനൊരു കലാകാരിയാണെന്ന് ഈ അമ്മ തിരിച്ചറിഞ്ഞില്ല. പൂച്ചയുടെയും കിളികളുടെയും പെൻസിൽ ഡ്രോയിങ്ങുകളാണ് അധികവും. ചിത്രകലയിൽ അമ്മയുടെ താല്പര്യം കണ്ട മകനാണ് ചിത്രങ്ങൾ ആലപ്പുഴ ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എടാ, എൻ്റെ കൂടെ ഒരു സോളോ ചെയ്യാനായിട്ട് പറ്റുമോ, ഞാൻ കുറച്ച് പടം വരയ്ക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയുണ്ടെങ്കിൽ വരച്ചോ, വളരെയധികം സന്തോഷം. കാര്യം ഒരമ്മയ്ക്ക് മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് അമ്മയുടെ ഒരു ഷോ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു മിറാക്കിളാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 100 ചിത്രങ്ങൾ അമ്മ വരച്ചു. അങ്ങനെ അതിനകത്തു നിന്ന് 73 വയസ്സാകുന്നതിൻ്റെ ഇതിൽ 73 ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. വയസ്സുകാലത്ത് വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന മാതാപിതാക്കൾക്ക് ഒരു പ്രചോദനം കൂടിയാണ് ഈ അമ്മയുടെ ചിത്രങ്ങൾ. ഞാനിപ്പോൾ 73 വരച്ചത് കൊണ്ട് എല്ലാവരും അംഗീകരിച്ചെന്നുള്ളതേ ഉള്ളൂ. നന്നായിട്ട് വരയ്ക്കാനുള്ളൊരു പ്രചോദനം എൻ്റെ മോനിൽ നിന്നുണ്ടായിട്ട് അത് അവനെയും കൂടെ കൂട്ടിക്കൊണ്ട് നല്ല രീതിയിലൊന്ന് വരയ്ക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഞാൻ ഈ വരച്ച ചിത്രങ്ങൾ മറ്റുള്ള അമ്മമാർക്കും കൂടെ ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. വയസ്സാകും തോറും കുട്ടികളുടെ മനസ്സാണ് മാതാപിതാക്കൾക്കെന്നാണ് പൊതുവെ പറയുന്നത്. ചെറുമക്കൾ വരച്ച ചിത്രങ്ങൾ കണ്ടാണ് ഈ അമ്മയും വര തുടങ്ങിയത്. ചിത്രപ്രദർശനം കാണാനെത്തുന്നവരുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തനിക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ലെന്നാണ് ഈ അമ്മ പറയുന്നത്. ഷാജഹാൻ, കൈരളി ന്യൂസ്, ആലപ്പുഴ.